the only one. ഹലോ മച്ചമാരെ, വെൽക്കം ബാക്ക്. നമ്മളൊരു പുതുവത്തം വീടായിട്ടാണ് മച്ചമാരെ വന്നിരിക്കുന്നത്. വീട് എന്താന്ന് പറയുമ്പോൾ നമ്മുടെ യൂട്യൂബ് തന്നെ ഒരു കമൻറ്റ് വന്നിരിക്കുന്നു. ഞാൻ ഒരു ഫൗജി ഇറങ്ങേണ്ടി വന്ന് ഇട്ടപ്പോൾ തന്നെ നമ്മുടെ ഫൗജിയുടെ ഒരു കമൻറ്റ് വന്നിരുന്നു. ഫൗജിയുടെ അപ്ഡേഷൻ വരുമ്പോൾ ഒന്ന് പറയണമെന്ന്. മച്ചമാരെ, നമ്മളിപ്പോൾ അപ്ഡേഷൻ ഒന്നും ഇവിടെ വന്നിട്ടില്ല. അപ്ഡേഷന് മുമ്പ് തന്നെ നമ്മുടെ അപ്ഡേഷൻ വരാൻ പോകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ അപ്ഡേഷൻ മിക്കവാറും അടുത്ത മാസത്തോടെ നമ്മുടെ അപ്ഡേഷൻ എത്തുന്നതാണ്. എന്നെ അതിശയിപ്പിച്ചതെന്ന് പറയുമ്പോൾ ഈ നമ്മുടെ ഈ ഫൗജി ഗെയിം ഇറങ്ങിക്കഴിഞ്ഞ് 24 മണിക്കൂറിനുള്ളിൽ 1 മില്യണിൽ കൂടുതൽ ആൾക്കാരാണ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഇന്ത്യൻ ഗെയിം ഇത്ര ഫേമസ് ആയിരിക്കുന്നത്. ഇതിനകത്ത് അവർ നമ്മുടെ ബാറ്റിൽ റോയാല് പബ്ജിക്കകത്തുള്ളതിൻ്റെ കൂട്ട് തന്നെ ബാറ്റിൽ റോയാല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാറ്റിൽ റോയാല് അങ്ങനെയൊക്കെ സംഭവങ്ങളും ഒത്തിരി ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അവർ, കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഗെയിം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടൊരു കമ്പനിയാണ് നമ്മുടെ ഈ സംഭവം, ഈ ഗെയിമിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഈ ഗെയിം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു നല്ലൊരു കമ്പനി തന്നെയാണ്. ഈ ഗെയിം ഉണ്ടാക്കിയിരിക്കുന്ന കമ്പനിയുടെ സിഇഒ വിശാൽ ഗുണ്ടാല എന്ന് പറഞ്ഞ ആളുടെ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം. സിഇഒ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഇതിനകത്ത് കൊണ്ടുവരുമെന്നാണ്, ബാറ്റിൽ റോയലൊക്കെ കൊണ്ടുവരുമെന്നാണ്. നമുക്കിനി ആ വീഡിയോയിലേക്ക് പോവാം. Game and India have crossed over approximately 5 million downloads and going strong. Clearly, we are seeing a lot of interest in Make in India content. And I think if you remember when we spoke, I told you that what Indian gamers wanted was Indian stories, Indian themes and content and games they can associate with. So far, they have been playing Chinese, Japanese, Korean, American games. While those games were great, but they are not themes you and I are passionate about. So Fauji is really the first such game which we launched. Of course, the first version, as we mentioned, would be the story mode where we are telling the story of Galwan Valley and what happened there. We will be launching our PvP mode and Battle Royale mode in the next this year. So I think the question of disappointment really from people is to the extent of people wanting Battle Royale and multiplayer on day one. We are definitely cognizant of it and we are working on it, but I didn't want to rush everything and launch it on day one and then have issues on the product. So we are going to take it slow, but we are going to build a very, very solid game. ഇനി ഇവർ കൊണ്ടുവരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ മൾട്ടിപ്ലെയർ മോഡും പിന്നെ ബാറ്റിൽ റോയൽ മോഡെന്ന് പറഞ്ഞൊരു സംഭവം കൂടാണ്. അതുപോലെ തന്നെ വേറെ ഒത്തിരി ഓപ്ഷൻസും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബാക്കിയുള്ള ഗെയിംസ്, നമ്മുടെ ചൈനീസ് ഗെയിമും അതൊക്കെയാണ് അവർ പറഞ്ഞത്. ചൈനീസ് ഗെയിമിനെ കണ്ടിലും ഈ ഗെയിം ഇച്ചിരി നല്ലോണം ആവാനുള്ള ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ഗെയിം തന്നെയാണ് ഇത്. നമ്മുടെ പബ്ജി ബാൻ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു ഈ ഫൗജി എന്ന് പറഞ്ഞ ഗെയിം വരുമെന്ന്. ഇവരിത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇറക്കിയെന്ന് പറയുമ്പോൾ നമ്മുടെ ഇതിൻ്റെ മുമ്പേ നമ്മുടെ പട്ടാളക്കാർ വേറെ ആയുധങ്ങളൊന്നും ഇല്ലാതെ ഒരു സംഘടനയുമായിട്ട് ഏറ്റുമുട്ടിയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. ഇനി വരുന്ന അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ ക്യാമ്പയിൻ ഗെയിം എന്ന് മാത്രമാണ്. ബാക്കിയെല്ലാം കമ്മിങ് സൂൺ ആണ്. ഡെത്ത് മാച്ചും പിന്നെ ഫ്രീ ഫോർ ആളും അതൊക്കെ ഇനി കമ്മിങ് സൂൺ ആണ്. ഇനി നമുക്ക് മാച്ചൊക്കെ ഇങ്ങനെ നമ്മൾ ടീമായിട്ടൊക്കെ കളിക്കാം. നമ്മുടെ ടീം മാച്ചൊക്കെ വരുമ്പോഴത്തേനാണ് ഇവർ അടുത്ത അപ്ഡേഷനുകൾക്കൂടെ കൊണ്ടുവരുന്നതായിരിക്കും. നമ്മുടെ ഈ ഗൺസും ഇതിനകത്ത് ഇപ്പം നമ്മുടെ ആയുധം മാത്രമേ ഉള്ളൂ. ഇതിന് ടീം ഡെത്ത് മാച്ചിലൊക്കെ നമ്മുടെ ഗൺസൊക്കെ കൊണ്ടുവരുന്ന ഒരു ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് അല്ലാതെ തന്നെ വെറുതെ കളിക്കാവുന്നേ ഉള്ളൂ. നല്ല നല്ല അപ്ഡേഷൻസ്, നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉള്ള ഒരു ഗെയിമാണ് ഇത്. നല്ലോണം അപ്ഡേഷനെ കൊണ്ടുവരും, നമ്മുടെ ബാറ്റിൽ റോയലൊക്കെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കടുത്ത് കാത്തിരിക്കാം. അടുത്ത അപ്ഡേഷനിൽ കൂടെ നമുക്ക് ഗൺസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരും. നല്ല ഗ്രാഫിക്സ് തന്നെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ ഗെയിം ഇപ്പോൾ ഒത്തിരി പേര് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ ഗെയിമിനെ ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കണ്ടിൽ അത്രയും നാളുകൾക്ക് ശേഷമായിരിക്കും ഇനി അവർ അപ്ഡേഷൻ കൊണ്ടുവരുന്നത്. ഇതിനകത്ത് അവർ പല പല മോഡും ഒത്തിരി സംഭവങ്ങളൊക്കെ കൊണ്ടുവരാനൊരു ചാൻസ് ഉണ്ട്. ഇതിനകത്ത് തന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്നതാണ് ഇപ്പോൾ ഒരാൾ അടിച്ച് വീണ് വരുമ്പോൾ ഒരു സ്ലോ മോഷനും ഒരു പോക്കുണ്ട്. ഇപ്പോൾ നോക്കിക്കോണം, നമ്മൾ അടിച്ചിരുമ്പോൾ തന്നെ സ്ലോ മോഷനിലാണ് വീഴുന്നത്. അത്യാവശ്യം നല്ലൊരു ഫൈറ്റിംഗ് ആണ്. എല്ലാവരും ആദ്യം വിചാരിച്ച് ഇതൊരു ബോർ ഗെയിം ആയിരിക്കും പബ്ജി എന്ന് പറയുമ്പോൾ. എല്ലാവരും പബ്ജിയുടെ ഒരു ഇതാണെന്ന് വെച്ചാണ് ഇത് എടുത്തിരിക്കുന്നത്. പബ്ജിയുടെ അത്രയൊക്കെ വരുമായിരിക്കാം. ഈ ഗെയിം മെയിനായിട്ട് ഇറക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഈ ആൻഡ്രോയിഡ് ഗെയിമേഴ്സിന് വേണ്ടിയാണ്. നമ്മുടെ ഈ പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്നതാണ്. നമ്മുടെ ഈ ആൻഡ്രോയിഡ് ഗെയിംസിന് വേണ്ടി പ്രത്യേകമായിട്ട് ഇവർ ഇറക്കിയിരിക്കുന്നതാണത്. നമ്മുടെ കൂടുതൽ നമ്മുടെ ആൻഡ്രോയിഡിന് വേണ്ടിയാണ് ഇത്. ആൻഡ്രോയിഡ് ഫോൺസിന് വേണ്ടിയാണ് ഇവർ ഈ ഗെയിം ഇറക്കിയിരിക്കുന്നത്.
പബ്ജിയുടെ അത്രയൊന്നും ഇതിന് സ്റ്റോറേജിൻ്റെ ആവശ്യമില്ല. പബ്ജിക്കാണെങ്കിൽ നല്ല കണക്കിന് എം ബി ഉണ്ട്, ജി ബി ആണെന്ന് തോന്നുന്നു. നമ്മുടെ ഇതിനാകുമ്പോൾ വെറും 400 സംതിങ്ങേ ഉള്ളൂ എം ബി. ഇത് ഇൻസ്റ്റാൾ ചെയ്യാത്തവരെ എത്രയും പെട്ടെന്ന് പോയി ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമല്ല അയച്ച സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഗെയിം കളിക്കുന്ന വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക. ഇസ്മി മിനി ഗെയിമർ സൈനിങ് ഔട്ട്. ബൈ.